നായിന്റെ മോനെ, കണ്ണിനെ കണ്ണ്, ചോരയ്ക്ക് ചോര, മനസ്സിലായ? ഇല്ല പമ്മു, മമ്മി വരില്ല. നമ്മൾ പോയി കഴിഞ്ഞിട്ടേ മമ്മിക്ക് വരാൻ കഴിയൂ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇനി നമ്മൾ ഇവിടെ നിന്ന് ശരിയാവില്ല. അതുകൊണ്ട് രണ്ട് ടിക്കറ്റ് എടുത്തു, ഉടൻ സ്റ്റേഷനിൽ എത്തണം, വേഗം പോണം. നമ്മൾ എങ്ങോട്ട് പോകും? വേണ്ട, എനിക്ക് പേടിയാവുന്നു. എന്റെ പമ്മു, ഞാൻ വിളിച്ച പമ്മു വരില്ലേ? പക്ഷേ വിവേക്, അമ്മ അറിഞ്ഞാൽ നെവർ, ഹി കാണ്ട് എസ്കേപ്പ്. നിനക്കെങ്കിലും കുറച്ച് കാര്യവരെ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. മാഷേ, മാഷേ ഒന്നും പറയരുത്, ഞങ്ങൾ പോവാ. എന്തൊരു ഭ്രാന്താ നിങ്ങളെ കാണിക്കുന്നത്! ഇവളെ കൂട്ടി നീ എവിടെ പോവും? എങ്ങോട്ടെങ്കിലും പോകാൻ കൃത്യമായി ഒരിടം വേണം. അതുണ്ടോ? ഉണ്ടോ? ആരും സഹായത്തിനുണ്ടാവില്ല, നിയമം പോലും എതിരാണ്. പിന്നെ എങ്ങനെ നിന്നെ വിശ്വസിച്ച് കൂടെ പോന്ന ഈ കുട്ടിയെ നീ സംരക്ഷിക്കും? ആ, ഒരാവേശത്തിന് ചെയ്തതല്ലേ, സാരല്ല. ആരെങ്കിലും കണ്ടോ? ഇനി എന്ത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. യു ഡിസൈഡ്. ആ ah.
ഇറ്റ് സീരിയസ്. ആ ഐ തിങ്ക് ഇറ്റ്സ് എ സൂയിസൈഡൽ അറ്റംപ്റ്റ്. ആത്മഹത്യാ ശ്രമം അതല്ലേ പോലീസുകാർ? ഇറ്റ്സ് എ സൂയിസൈഡൽ അറ്റംപ്റ്റ്. ആത്മഹത്യാ ശ്രമം അതല്ലേ പോലീസുകാർ? വീട്ടിൽ പോയോ? ഹോസ്പിറ്റലിൽ തന്നെയാ. പക്ഷെ നീ പോയസൺ വാങ്ങി കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു ഇപ്പൊ കേസ്. അതങ്ങനെ വരൂ, എനിക്കറിയാം. മരുന്ന് വാങ്ങി കൊടുത്ത് ഇവനാണെന്ന് ആ മെഡിക്കൽ ഷോപ്പുകാരൻ മൊഴി കൊടുത്തില്ലേ? പോലീസിന്റെ കയ്യിൽ അകപ്പെടുന്നതിന് മുമ്പ് ജാമ്യത്തിൽ ഇറങ്ങണം. അതുകൊണ്ടാണ് ഞാൻ ഇവനെ ഒളിപ്പിച്ചു വെച്ചത്. അതുവരെ ഇത്തിരി റിസ്ക് തന്നെയാ. വിവേകിന്റെ ജാമ്യം ശരിയാക്കിയിട്ടുണ്ട്. കൊലക്കുറ്റമാണ് അവന്റെ പേരിൽ ചാർജ് ചെയ്തിരിക്കുന്നത്. തെളിവുകളെല്ലാം അവനെതിരാണ്. കോടതി കയറാതിരിക്കാൻ ഞാൻ നോക്കിയിട്ട് ഇനി ഒരു വഴിയേ കാണുന്നുള്ളൂ. ആ സ്ത്രീയെ ഒന്ന് നേരിൽ. എനിക്കറിയാം താൻ എന്താ പറഞ്ഞു വരുന്നതെന്ന്. എന്തിനും പോകുന്ന ആ സ്ത്രീയുടെ മുമ്പിൽ ചെന്ന് ഞാൻ കെഞ്ചണം എന്റെ മോനെ തിരിച്ചു തരണമെന്ന്. അല്ലേ, പോലീസിൽ പരാതിപ്പെടുന്നതിന് മുമ്പ് ഒരു വാക്ക് പറയാമായിരുന്നില്ലേ എന്നോട്? അവരെ എന്തിനാ കുറ്റം പറയുന്നേ? തെറ്റിയത് എന്റെ മോൻ തന്നെയല്ലേ. കൂട്ടിന് താനൊരുത്തനുണ്ടായിരുന്നല്ലോ, ഒന്ന് സൂചിപ്പിക്കാമായിരുന്നില്ലേ അവന്റെ പോക്ക് ശരിയല്ലെന്ന്. സാറ് പറയുന്നൊക്കെ ശരിയാണ്. ഇതിപ്പോ ഇങ്ങനൊരു കോംപ്ലിക്കേറ്റഡ് കേസാവുമെന്ന്. പക്ഷെ അവൻ ചെറുപ്പമല്ലേ, അവന്റെ ഭാവി. ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? ഞാൻ അവന്റെ അച്ഛൻ മാത്രമാ, വക്കീലോ ജഡ്ജോ ഒന്നും അല്ല. ഏതായാലും കോടതിയില് ആ പെൺകുട്ടി അവനെ തള്ളി പറയില്ല. അത് തന്റെ വിശ്വാസം. ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ ആ സ്ത്രീക്ക് സ്വന്തം മോളെ ചൊൽപ്പടിക്ക് നിർത്താൻ എന്താ ബുദ്ധിമുട്ട്? കോടതിയില് എന്റെ മോനെ അവൾ തള്ളി പറഞ്ഞാൽ പോലും ഞാൻ അത്ഭുതപ്പെടില്ല.